ബോറക്സോ ഗ്ലൂവോ ഒന്നും ഇല്ലാത്തൊരു സ്ലൈം ആവാല്ലേ. ആദ്യമായിട്ട് ഞാനിവിടെ പീൽ ഓഫ് മാസ്ക് ആണ് എടുക്കുന്നത്. ഇത് എവറിയോത്തിൻ്റെ ആണ്. പിന്നെ ഞാനിവിടെ ബോറോലൈനാണ് നമ്മുടെ ആക്ടിവേറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അതുകൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പിങ്ക് ആണ് യൂസ് ചെയ്യുന്നത്. സ്റ്റിക്നെസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഓയിൽ കൂടി എടുക്കുന്നുണ്ട്. ദേ അപ്പോൾ നമ്മുടെ സ്ലൈം കൂടി റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ ഒരു തരത്തിലുള്ള ഗ്ലൂവോ ആക്ടിവേറ്റർ ആയിട്ട് ബോറക്സോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നല്ല അടിപൊളി സ്ലൈമാണ്. ട്രൈ ചെയ്യുക. ബൈ.